ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു പോപ്പിൻസ്. നല്ല സൂപ്പർ ടേസ്റ്റിലൊരു മുളക് ബജ്ജി, അതാണ് ഇന്ന് നമ്മുടെ റെസിപ്പി. വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ചായ റെഡിയാകുമ്പോഴേക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ്. അത്ര എളുപ്പമാണ്. അപ്പോൾ അത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാൻ നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിങ്ങനെ നീളത്തിലുള്ള മുളക് നമുക്ക് വാങ്ങാൻ കിട്ടും. ബജ്ജിക്ക് വേണ്ട മുളക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അത് നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്യാം. വലിയ എരിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിലെ ആ ഒരു സീഡ്സ് ഉണ്ടല്ലോ, ആ വിത്താണ് ഇതിൻ്റെ ആ എരിവ് ഉണ്ടാക്കുന്ന പ്രധാന ഐറ്റം. അപ്പം അതൊന്ന് കളയാം. ഞാൻ അത്യാവശ്യം കളയുന്നുണ്ട്, മോളൊക്കെ ഉള്ളതുകൊണ്ട് എരിയണ്ടാച്ചിട്ട് ഈ ഒന്നത്തെ നന്നായിട്ട് കളയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് 2 കഷ്ണാക്കി നടുകെ കീറി മുറിച്ച് ഒന്നിടാം. എല്ലാത്തിൻ്റെയും കളയണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് തീരെ എരിവ് പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം കളഞ്ഞാൽ മതി. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ആ ഞെട്ടിയുടെ അവിടെ ഉണ്ടല്ലോ, അവിടെയാണ് കൂടുതലും ഇതിൻ്റെ ഈ വിത്ത് ഉണ്ടാവുക. അവിടെ അത്ര കുറച്ച് കളഞ്ഞാൽ തന്നെ അത്യാവശ്യം എരിവൊക്കെ പോയി കിട്ടും. നല്ല ഫുള്ളായിട്ട് കളയരുത്, അപ്പോൾ ഒരു സ്വാദ് ഉണ്ടാവില്ല. കുറച്ച് എരിവുണ്ടെങ്കിലാണ് മുളക് ബജ്ജിക്ക് ഒരു സ്വാദ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുള്ളങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് റെഡിയാക്കി വെക്കാം ആദ്യം തന്നെ. ഈ സമയത്ത് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ അവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതും കൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ആ വാലും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഒരു രസമാണ്. അത് കട്ട് ചെയ്യാണ്ട് തന്നെ നമ്മൾ മാക്സിമം കട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത് വെള്ളം ചൂടാക്കാൻ വെച്ചത് ചൂടായി. അത് ഇതിലേക്ക് ഒന്ന് ഒഴിക്കുക. കുറച്ച് ചൂട് വെള്ളമാണെങ്കിൽ നമുക്ക് മാവ് എളുപ്പത്തിൽ ഇതിൽ പിടിക്കും. പിന്നെ ഞാനൊരു പൊളി നാരങ്ങാ നീരും കൂടെ ഇതിൽ പിഴിഞ്ഞായിരുന്നു. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ആ സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണ്. ഒരു പൊളി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചാൽ നല്ലൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ നല്ലൊരു രസം ഉണ്ടാവും, നല്ലൊരു സ്വാദ് ഉണ്ടാവും. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഒരു പൊളി നാരങ്ങാ നീരും പിഴിഞ്ഞൊഴിച്ചിട്ട് എടുത്ത മുളകാണിത്. അതൊന്ന് ഞാൻ കഴുകി മാറ്റി വയ്ക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ ചൂടുവെള്ളം ആകുമ്പോഴാണ് മാവ് അതിലേക്ക് ഒന്ന് അങ്ങോട്ട് പിടിക്കും. പിന്നെ നാരങ്ങ നീരുള്ളതുകൊണ്ട് ചെറിയൊരു പുളിപ്പുണ്ടാവും. പിന്നെ നല്ല എരിവുള്ള മുളകാണെങ്കിൽ ആ എരിവ് ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഫുള്ള് ആ വെള്ളം കളഞ്ഞിട്ട് നമുക്കതിനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാനുള്ള മാവ് തയ്യാറാക്കുകയാണ്. ഞാൻ ഒരു ബൗള് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ബൗളോളം അരിപ്പൊടി, ഒരു 3-4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഉപ്പ്, അത് ആവശ്യത്തിന് നമുക്ക് വേണ്ടത്ര ചേർക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞാണ് ഒഴിക്കുന്നത്. ചതച്ചിട്ട് അതിങ്ങനെ തടയുള്ളൂ. അപ്പോൾ അതിൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ചാൽ ആ ഒരു സ്വാദ് കിട്ടും. പിന്നെ ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയാണ്, ഓപ്ഷനിലാണ്, ഒരു നിർബന്ധമില്ല. ഞാനൊന്ന് പൊന്തി വരാൻ വേണ്ടി ചേർത്തുന്നേയുള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടി, ഞാനൊരു 1/2 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഈ മുളക് നല്ല എരിവുള്ളതുകൊണ്ടാണ് കുറച്ച് മാത്രം ചേർത്ത്. പിന്നെ കുറച്ച് പഞ്ചസാര, ആ ഉപ്പും മുളകൊക്കെ ഒന്ന് സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര. അതിനുശേഷം ഞാൻ ചേർക്കുന്നത് കായപ്പൊടി നല്ലോണം ചേർക്കണ്ട, പക്ഷെ കുറച്ച് ചേർക്കണം, എന്നാലാണ് നല്ലൊരു മണക്കം ഉണ്ടാവുക. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല വെള്ളം കൂടാൻ പാടില്ല. കുറച്ച് കട്ടിയിൽ ഈ ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു ഫോർക്ക് വെച്ചാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താ സൗകര്യം വെച്ചാൽ, കട്ട ഉണ്ടാവാൻ പാടില്ല, അത്രയേ ഉള്ളൂ. കട്ട കുത്താതെ നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഈ സമയത്ത് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ, അപ്പോൾ ഒരു കളർ കിട്ടും. എൻ്റെ അത് തീർന്നിരിക്കുകയാണ്. പിന്നെ എല്ലാ മുളക് പൊടി നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തത്. അപ്പോൾ കളറിന് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഒരു കുറച്ച് കളറും കിട്ടും. ഈ സമയത്ത് ഉപ്പും മുളകൊക്കെ പാകത്തിനല്ലേ എന്നൊന്ന് നോക്കുക, ആവശ്യത്തിന് വേണ്ടത് ചേർക്കുക. പിന്നെ ഞാൻ ഇവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആ മുളകെടുത്ത് ഈ ബാറ്ററിക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. വേണ്ട ആ നടുകെ കീറി മുറിച്ചുകൊണ്ട് ആ ഫില്ലിങ് പോലെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ആ ഒരു ബാറ്ററിൽ നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം ഈ ചൂടായ എണ്ണയിലേക്ക് ഇടുക. ഞാൻ നല്ല നീളമുള്ള മുളകായതുകൊണ്ട് നല്ല പരന്ന ചട്ടിയൊക്കെ വെച്ചിട്ട് ചീനച്ചട്ടിക്ക് പകരം ഇത് വെച്ച് ഒന്ന് നോക്കിയതാണ്. പക്ഷെ ശരിക്കും ഞാൻ പെട്ടുപോയി. ഭയങ്കര നീളമായതുകൊണ്ട് എനിക്ക് മറിച്ചിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടേണ്ടി വന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി നെക്സ്റ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത്രയും നീളത്തിൽ ഉണ്ടാക്കുമ്പോൾ ശരിയാവുന്നില്ല, എൻ്റെ പാത്രമായിട്ട് അത് സെറ്റ് ആവുന്നില്ല. എങ്ങനെയൊക്കെയോ ഞാനൊന്ന് കഷ്ടപ്പെട്ട് മറച്ചിട്ടു. ഇനി അതൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് ആ ഒരു
തീയിൽ വെക്കണം. അപ്പോൾ നല്ല ലോ ഫ്ലെയിം വെക്കരുത്. അപ്പോൾ ഇത് നല്ല ഇങ്ങനെ കടിച്ചടിക്കേണ്ടി വരും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ നമുക്ക് സോഫ്റ്റായിട്ട് നമ്മുടെ പാകത്തിന് സെറ്റായി കിട്ടും. അപ്പോൾ ദേ കളറൊക്കെ മാറി കുറച്ച് നീളം കൂടി പോയെങ്കിലും നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്താണ് ഇടുന്നത്. അപ്പോഴാണ് എനിക്ക് കറക്റ്റ് മറിച്ചിടാനും ഒക്കെ സൗകര്യം. അപ്പോൾ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇടുന്നത്. നിങ്ങളെങ്ങനെ സൗകര്യച്ച് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നീളത്തിൽ ഫുള്ളായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് കുറച്ചും കൂടെ സൗകര്യമാണെന്ന് മാത്രം. കഴിക്കുന്നവർക്കും പെട്ടെന്ന് മടുക്കില്ല. ഓരോരോ പീസ് ചെറിയ പീസ് എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ പെട്ടെന്നൊരു മടുപ്പ് വരില്ല. അപ്പോൾ ഇട്ടിട്ടൊരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം മറിച്ചിട്ടാൽ മതി. അപ്പോഴാണ് ആ ഒരു അതിലേക്ക് പിടിക്കുള്ളൂ. കറക്റ്റ് ആ ബാറ്റർ അതിലേക്ക് പിടിക്കുള്ളൂ. എന്നിട്ടൊരു ബ്രൗൺ കളർ ആവുന്നവരെ അത് നമുക്ക് നോക്കി അറിയാം ഒന്ന് മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ടോയെന്ന്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, ആ കളറൊക്കെ നന്നായി ചേഞ്ച് ചെയ്ത് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോരിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് എത്രയേ ഉള്ളൂ, 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചായക്കുള്ള കടി തയ്യാറായി കഴിഞ്ഞു. നല്ല സ്വാദുണ്ട്, എളുപ്പത്തിൽ തയ്യാറാക്കാം, എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത്ര നേരം വീഡിയോ കണ്ടതിൽ ഒരുപാട് നന്ദി. താങ്ക്